ഇന്നത്തെ ദിവസം ഒരു കൊമേഴ്സ്യൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൻ്റെ കണക്റ്റിംഗ് റോഡ്, പിസ്റ്റൺ എന്നിവയും അവയുമായിട്ട് ബന്ധപ്പെട്ട കമ്പോണൻസുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കൊമേഴ്സ്യൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ് പിസ്റ്റണും സിലിണ്ടറും എന്ന് പറയുന്നത്. ഈ സിലിണ്ടറിനുള്ളിലാണ് പിസ്റ്റൺ ഗ്യാസിനെ കംപ്രസ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ പിസ്റ്റണുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു കമ്പോണൻ്റാണ് കണക്റ്റിംഗ് റോഡ്. കണക്റ്റിംഗ് റോഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ തന്നെ അതിൽ അർത്ഥം പറയുന്നുണ്ട്. ഒരു കംപ്രസറിൻ്റെ ഫ്ലൈ വീലുമായിട്ടാണ് നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ഇലക്ട്രിക്കൽ മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫ്ലൈ വീൽ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഫ്ലൈ വീലിനോട് അനുബന്ധിച്ചാണ് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. ക്രാങ്ക് ഷാഫ്റ്റും പിസ്റ്റണും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത്. കംപ്രസറിൻ്റെ ഫ്ലൈ വീൽ റൊട്ടേഷനെ റെസിപ്രോക്കേറ്റിംഗ് മോഷനാക്കി മാറ്റുന്നത് കണക്റ്റിംഗ് റോഡും കൂടാതെ ക്രാങ്ക് ഷാഫ്റ്റും കൂടിയാണ്. പിസ്റ്റണെയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കമ്പോണിനെ നമ്മൾ പിസ്റ്റൺ പിൻ അല്ലെങ്കിൽ റിസ്റ്റ് പിൻ എന്നും പറയാറുണ്ട്. അപ്പോൾ അതിന് ഗഡ്ജൻ പിൻ എന്നും പറയാറുണ്ട്. പിസ്റ്റൺ പിന്നിനെ ലോക്ക് ചെയ്യാനായി സർക്ലിപ്പ് എന്ന് പറയുന്ന രണ്ട് ക്ലിപ്പുകളുണ്ടാകും. അത് പിസ്റ്റൺ പിന്നിൻ്റെ രണ്ട് സൈഡിലായിട്ടായിരിക്കും. കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത് സ്റ്റീൽ ഫോർജ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു കമ്പോണൻ്റാണ്. ഈ ഫോർജിങ് ഓപ്പറേഷൻ നടത്തുന്നത് ഒരു കമ്പോണൻ്റിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത് അതിന് രണ്ട് സൈഡിലും രണ്ട് പാർട്സ് ഉണ്ടായിരിക്കും. അതിൽ ചെറിയ ഭാഗത്തിനെ നമ്മൾ സ്മോൾ എൻഡ് ബെയറിംഗ് എന്ന് പറയുന്നു, വലിയ ഭാഗത്തിനെ ബിഗ് എൻഡ് ബെയറിംഗ് എന്ന് പറയുന്നു. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു പിസ്റ്റൺ, കൂടാതെ പിസ്റ്റണും കണക്റ്റിംഗ് റോഡും തമ്മിൽ കണക്ട് ചെയ്യാനുള്ള പിസ്റ്റൺ പിൻ, പിസ്റ്റണെ ലോക്ക് ചെയ്യാനുള്ള സർക്ലിപ്പ്, കൂടാതെ പിസ്റ്റണും സിലിണ്ടറിനും ഇടയ്ക്കുള്ള ക്ലിയറൻസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പിസ്റ്റൺ റിങ്. ഇത്രയും സാധനങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു കൊമേഴ്സ്യൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൻ്റെ ഭാഗങ്ങളാണ്. അടുത്തതായി ഇത്തരം കമ്പോണൻസിൻ്റെ കറക്റ്റായിട്ടുള്ള മാർക്കിങ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. ഇപ്പോൾ ഈ ചിത്രത്തിൽ കണക്റ്റിംഗ് റോഡ് കാണിച്ചിരിക്കുന്നു. കണക്റ്റിംഗ് റോഡിൻ്റെ ബിഗ് എൻഡ് ബെയറിങ്, സ്മോൾ എൻഡ് ബെയറിങ്. ബിഗ് എൻഡ് ബെയറിങ് എന്നത് കണക്റ്റിംഗ് റോഡിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ്. അത് നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആക്കിയിരിക്കുന്നു, കാരണം അത് അസംബിൾ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കൂടാതെ കണക്റ്റിംഗ് റോഡിൻ്റെ സ്മോൾ എൻഡ് പിസ്റ്റൺ പിൻ ഉപയോഗിച്ച് പിസ്റ്റണുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. കൂടാതെ പിസ്റ്റൺ പിൻ കാണുന്നുണ്ട്. പിസ്റ്റൺ പിന്നെ ലോക്ക് ചെയ്യാനുള്ള സർക്ലിപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കമ്പോണൻസ് ആണ് പിസ്റ്റൺ കണക്റ്റിംഗ് റോഡ് അസംബ്ലിയിൽ ഉള്ളത്. പിസ്റ്റൺ നിർമ്മിച്ചിരിക്കുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കാസ്റ്റ് അയൺ അല്ലെങ്കിൽ കാസ്റ്റ് അലുമിനിയം കൊണ്ടാണ്. കാസ്റ്റിംഗ് എന്ന പ്രോസസ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെറ്റൽ മാനുഫാക്ചറിങ് പ്രോസസ്സാണ്. കാസ്റ്റിങ്ങിൽ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം നമ്മൾ മെറ്റലിനെ അയിരായിട്ടാണ് ഭൂമിയിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ അയിരിനെ നമ്മൾ ഹെമറ്റൈറ്റ് അല്ലെങ്കിൽ മാഗ്നറ്റൈറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ അയിരിനെ നമ്മൾ ആദ്യം ഒരു പ്രത്യേക തരത്തിലുള്ള ഫർണസിൽ വെച്ച് ചൂടാക്കുന്നു. അതിൻ്റെ കൂടെ ലൈം സ്റ്റോൺ, കൂടാതെ കോൾ, കൽക്കരി എന്നിവ ഇട്ടിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. അതിൽ അധികമായിട്ടുള്ള കാർബണിനെയും ഓക്സിജനെയും പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആ ഫർണസിൽ നിന്ന് കിട്ടുന്ന അയണിനെ നമ്മൾ പിഗ് അയൺ എന്നാണ് പറയുന്നത്. ഈ അയണിൽ ഇരുമ്പിൻ്റെ അംശം കുറവായിരിക്കും. അതിലേറ്റവും കൂടുതലായിട്ടുള്ളത് കാർബണും ഓക്സിജനും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇരുമ്പ് നമുക്ക് വ്യാവസായ അടിസ്ഥാനത്തിലോ എന്തെങ്കിലും പ്രോസസ്സിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കാൻ സാധ്യമല്ല. ഈ അയണിനെ നമ്മൾ കുപ്പോള ഫർണസ് എന്ന ഫർണസിൽ വെച്ച് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് കാസ്റ്റ് അയൺ എന്ന പ്രോഡക്റ്റ്. കാസ്റ്റ് അയണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോപ്പർട്ടി എന്നത് ഏറ്റവും കൂടുതൽ കംപ്രസീവ് സ്ട്രെങ്ത് അതിന് താങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവ മെഷീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ കാസ്റ്റ് അയൺ മെഷീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം കാസ്റ്റ് അയണിലെ ഗ്രാഫൈറ്റിൻ്റെ എമൗണ്ട് കൂടുതലായതുകൊണ്ട് ഗ്രാഫൈറ്റ് ഒരു ലൂബ്രിക്കൻ്റ്, സോളിഡ് ലൂബ്രിക്കൻ്റ് ആയി വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മെഷീൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പിസ്റ്റൺ ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നു. അതാണ് കാസ്റ്റ് അയണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. അപ്പോൾ ഈ കാസ്റ്റ് അയൺ അല്ലെങ്കിൽ കാസ്റ്റ് അലുമിനിയമാണ് നമ്മൾ പിസ്റ്റൺ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
പിസ്റ്റൺ ഉണ്ടാക്കിയിരിക്കുന്നത് കാസ്റ്റ് അയൺ അല്ലെങ്കിൽ കാസ്റ്റ് അലുമിനിയം കൊണ്ടാണെന്ന് പറഞ്ഞല്ലോ. ഇനി പിസ്റ്റണും കണക്റ്റിംഗ് റോഡും തമ്മിൽ കണക്ട് ചെയ്യാനുള്ള ഒരു കമ്പോണൻ്റാണ് പിസ്റ്റൺ പിൻ. ഈ പിസ്റ്റൺ പിൻ പിസ്റ്റണിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഡ്രില്ല് ചെയ്ത ഹോളുണ്ടാവും. ഈ ഹോളിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് പിസ്റ്റൺ പിന്നിൻ്റെ ഡയമീറ്ററിനേക്കാൾ അല്പം വലുതായിരിക്കും. പിസ്റ്റൺ പിൻ നിർമ്മിച്ചിരിക്കുന്ന ഹൈ കാർബൺ സ്റ്റീൽ കൊണ്ടാണ്. ഇപ്പം നേരത്തെ നമ്മൾ കാസ്റ്റ് അയണിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇപ്പം കാസ്റ്റ് അയൺ എന്ന് പറയുന്നത് ശരിക്കും ഇരുമ്പിൻ്റെ ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു രൂപമല്ല. അതിൻ്റെ അകത്ത് കാർബണിൻ്റെ അംശം കൂടുതലുണ്ട്. അതുകൂടാതെ ഗ്രാഫൈറ്റിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പം കാസ്റ്റ് അയൺ നമുക്ക് ഒത്തിരി ഫോഴ്സ് ട്രാൻസ്മിറ്റ് ചെയ്യേണ്ട അവസരങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം കാസ്റ്റ് അയൺ എന്ന് പറയുന്നത് മാലിയബിൾ ബ്രിറ്റിലാണ്. ബ്രിറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അത് ഷോക്ക് ഫോഴ്സ് താങ്ങാനുള്ള ശേഷി കാസ്റ്റ് അയൺ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റീല് ഉപയോഗിക്കുന്നത്. സ്റ്റീലിൻ്റെ മലയാളം പേര് ഉരുക്ക് എന്നാണ്. സ്റ്റീല് എന്ന് പറയുന്നത് കാസ്റ്റ് അയൺ നമ്മൾ ശുദ്ധീകരിച്ച ശേഷം അതിൻ്റെ അകത്ത് കാർബണും മറ്റു ചില അലോയ്സും കൂടി ചേർത്തുണ്ടാകുന്ന ഒരു ലോഹസങ്കരമാണ്. ഇതിനെ നമ്മൾ അലോയ്സ് എന്നാണ് പറയുക. നമ്മൾ ഈ വാഹനങ്ങളുടെ അലോയ് സ്റ്റീൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് സ്റ്റീലിൽ മറ്റ് അതിൻ്റെ പ്രോപ്പർട്ടീസ് കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ മൂലകങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാകുന്ന ലോഹസങ്കരങ്ങളെയാണ് നമ്മൾ അലോയ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പിസ്റ്റൺ പിൻ എന്ന് പറയുന്ന ഒരു ഹൈ കാർബൺ സ്റ്റീലാണ്. അപ്പോൾ കാർബൺ മൊത്തം നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് നിക്കൽ, ടങ്സ്റ്റൺ എന്നിവയിൽ ഏതെങ്കിലും ഒരു മെറ്റൽ ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ കാർബണും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഈ ഹൈ കാർബൺ സ്റ്റീൽ എന്ന് പറയുന്നത്. പിസ്റ്റൺ പിൻ നന്നായി ഫ്രിക്ഷൻലെസ്സായി വർക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഔട്ടർ പാർട്ടെല്ലാം പോളിഷ് ചെയ്തിരിക്കും. എങ്കിൽ മാത്രമേ അതിൽ ഫ്രിക്ഷൻ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കൂ. പിസ്റ്റൺ പിൻ പിസ്റ്റൻ്റെ ഉള്ളിലാണ്, ആ ഹോളിലാണ് നമ്മൾ ഇറക്കി വെക്കുന്നത്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് പിസ്റ്റൺ പിൻ മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പിസ്റ്റൺ പിന്നിനെ രണ്ട് സൈഡിൽ നിന്നും ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് നമ്മൾ സർക്ലിപ്പ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ ഒരു സർക്ലിപ്പ് കാണിച്ചിട്ടുണ്ട്. സർക്ലിപ്പ് എന്ന് പറയുന്നത് ഒരു സ്റ്റീൽ കൊണ്ടുള്ള ഒരു കമ്പോണൻ്റാണ്. ഇപ്പോൾ സ്റ്റീലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് അതിന് കൂടുതൽ ഫോഴ്സ് താങ്ങാൻ പറ്റും. സ്പ്രിങ്ങുകളെല്ലാം നിർമ്മിക്കുന്നത് സ്റ്റീൽ കൊണ്ടാണ്. ഇപ്പോൾ സർക്ലിപ്പ് എന്ന് പറയുന്നത് ഒരു സ്പ്രിങ്ങിൻ്റെ മറ്റൊരു ഫോമാണ്. അത് റൗണ്ടിലിരിക്കും. അപ്പോൾ അത് നമ്മൾ ഈ പിസ്റ്റൺ പിന്നിൻ്റെ രണ്ട് സൈഡിലുമാണ് വെക്കുന്നത്. അത് പിസ്റ്റൻ്റെ ഒരു സൈഡിലുള്ള സ്ലോട്ടിലാണ് വയ്ക്കുന്നത്. ഇത് പിസ്റ്റൺ പിൻ മൂവ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പിസ്റ്റൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അതായത് നേരത്തെ നമ്മൾ ഒരു കംപ്രസറിൻ്റെ വർക്കിംഗ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ ചെയ്യുന്നത് പിസ്റ്റണും സിലിണ്ടറുമാണ്. സിലിണ്ടർ എന്ന് പറയുന്നത് സിലിണ്ടറിക്കലായിട്ടുള്ള ഒരു ഹോളാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിനുള്ളിലാണ് പിസ്റ്റൺ റെസിപ്രോക്കേറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഒരു വീഡിയോ അയച്ചിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിലിണ്ടറിനുള്ളിലാണ് പിസ്റ്റൺ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നത്. റെസിപ്രോക്കേറ്റിംഗ് മോഷൻ എന്ന് പറയുന്നത് ടു ആൻഡ് ഫ്രോ മോഷനാണ്. അതായത് മുമ്പോട്ടും പുറകോട്ടും ഈ ക്രമമായിട്ടുള്ള മോഷനെയാണ് നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ എന്ന് പറയുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു കൊമേഴ്സ്യൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിൻ്റെ പിസ്റ്റണും കണക്റ്റിംഗ് റോഡുമാണ്. അപ്പോൾ കൊമേഴ്സ്യൽ കംപ്രസറുകളിൽ ഇവ 2 അതല്ലെങ്കിൽ മാക്സിമം 6 വരെയോ പിസ്റ്റണും സിലിണ്ടറും കാണിക്കാറുണ്ട്. കാരണം അവ വലിയ ക്വാണ്ടിറ്റി റെഫ്രിജറൻ്റാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇൻ കൊമേഴ്സ്യൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസേഴ്സ് പിസ്റ്റൺസ് ഹാവ് ഗ്രൂവ്സ് ഫോർ പിസ്റ്റൺ റിങ്സ് ആൻഡ് ഓയിൽ സ്ക്രാപ്പർ റിങ്സ്. അതായത് ഈ പിസ്റ്റണിന് പുറമെയാണ് നമ്മൾ പിസ്റ്റൺ റിങ് ഇടുക. ഇപ്പോൾ പിസ്റ്റൺ റിങ് 2 ടൈപ്പ് ഉണ്ട്, ഓയിൽ റിങ്ങും കൂടാതെ കംപ്രഷൻ റിങ്ങും. അപ്പോൾ ഇതിൽ ഈ പിസ്റ്റൺ റിങ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പിസ്റ്റണിൽ ഗ്രൂവ്സ് ഉണ്ടായിരിക്കും. ഗ്രൂവ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ഡയമീറ്റർ കുറഞ്ഞ മെഷീൻ ചെയ്ത പാർട്സിനെയാണ് നമ്മൾ ഗ്രൂവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൊമേഴ്സ്യൽ കംപ്രസറിൽ ഇതുപോലെ ഗ്രൂവ്സും ഉണ്ടാവും. ആ ഗ്രൂവ്സിൽ പിസ്റ്റൺ റിങ്സും ഉണ്ടാവും.